നമസ്കാരം, ന്യൂസ് അറ്റ് വണ്ണിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വടക്കാഞ്ചേരി ബലാത്സംഗ കേസ് അന്വേഷണത്തിൽ വീഴ്ച പറ്റിയെന്ന് പോലീസ് വിലയിരുത്തൽ. അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ ഉടൻ നടപടിയില്ല. സ്ത്രീയുടെ മൊഴിയെടുക്കാൻ നടപടി തുടങ്ങി. പ്രതിപക്ഷത്തിന് പരാതികൾ അന്വേഷണ ഉദ്യോഗസ്ഥനെ അറിയിക്കാമെന്ന മന്ത്രിയുടെ നിലപാടിൽ നിയമസഭയിൽ ബഹളം. മന്ത്രി ഒരു അംഗം ഇവിടെ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചപ്പോൾ അതിന്റെ വിശദാംശങ്ങൾ ഗുരുവായ റേസിപ്പിയോട് പോയി പറയാൻ പറയുന്ന മര്യാദയാണോ? മലപ്പുറം സ്ഫോടനത്തിനു പിന്നിൽ അൽ ഉമ്മ പ്രവർത്തകൻ അബൂബക്കർ സിദ്ദിഖി എന്ന സംശയം. പരോളിൽ ഇറങ്ങിയ സിദ്ദിഖ് ഒളിവിൽ. സ്ഫോടനത്തിന് ഉപയോഗിച്ചത് ചെന്നൈയിൽ നിർമ്മിച്ച പ്രഷർ കുക്കർ. വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയെന്ന കേസിൽ CPM നേതാവ് സക്കീർ ഹുസൈന്റെ ജാമ്യാപേക്ഷയിൽ നാളെ വിധി. ജാമ്യം നൽകരുത് എന്ന് സർക്കാർ കോടതിയിൽ. കോടിയേരി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ എറണാകുളത്ത് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം തുടരുന്നു. തനിക്കെതിരായ പരാതിക്ക് പിന്നിൽ കശുവണ്ടി വികസന കോർപ്പറേഷൻ മുൻ MDയും ചെയർമാനുമെന്ന് KM എബ്രഹാം. ആർ ചന്ദ്രശേഖരന്റെയും കൂട്ടരുടെയും വിരോധത്തിന് കാരണം കശുവണ്ടി കോർപ്പറേഷനിലെ അഴിമതി പുറത്തുകൊണ്ടുവന്നതെന്നും വിജിലൻസിന് മൊഴി. MM മണിക്കെതിരെ CPI സംസ്ഥാന സെക്രട്ടറി. ഇടതുമുന്നണി കൺവീനർക്കും CPM സെക്രട്ടറിക്കും കാനം രാജേന്ദ്രൻ പരാതി നൽകി. CPI മന്ത്രിമാർ മോശമെന്ന പ്രസ്താവനയ്ക്ക് CPM തന്നെ മറുപടി നൽകണമെന്ന ആവശ്യം. വടക്കാഞ്ചേരി ബലാത്സംഗ കേസിൽ വീഴ്ച പറ്റിയെന്ന് പോലീസ് വിലയിരുത്തൽ. കേസ് ആദ്യം മുതൽ വിശദമായി അന്വേഷിക്കാൻ റേഞ്ച് IGയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. ആരോപണ വിധേയനായ കൌൺസിലർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് CPM ജില്ലാ നേതൃത്വം കീഴ്ഘടകത്തിന് നിർദ്ദേശം നൽകി. ഏരിയ കമ്മിറ്റി ഉച്ചതിരിഞ്ഞ് യോഗം ചേർന്ന് രാജി ആവശ്യപ്പെട്ടേക്കും. യുവതിയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് തൃശൂർ റേഞ്ച് IG MR അജിത് കുമാർ ജില്ലയിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചത്. കേസന്വേഷണത്തിൽ പേരാമംഗലം CA ഉൾപ്പെടെയുള്ളവർക്ക് വീഴ്ച പറ്റിയതായി യോഗത്തിൽ IG പറഞ്ഞു. ഉന്നത രാഷ്ട്രീയ ബന്ധമുള്ളവർ ഉൾപ്പെട്ട കേസായിരുന്നിട്ടും പോലീസ് വേണ്ടത്ര ജാഗ്രത കാട്ടിയില്ല. അന്വേഷണ ചുമതല ഗുരുവായൂർ SIPK കൈമാറി. പരാതിയുടെ തുടക്കം മുതൽ അന്വേഷിക്കാനാണ് തീരുമാനം. യുവതിയിൽ നിന്നും മൊഴിയെടുക്കാനുള്ള നടപടി ഗുരുവായൂർ SIP ആരംഭിച്ചു. യുവതിയുടെ സമയം പരിഗണിച്ചാവും മൊഴിയെടുക്കൽ. ആരോപണ വിധേയനായ വടക്കാഞ്ചേരി CPM കൗൺസിലർ ജയന്തനെ ചോദ്യം ചെയ്യും. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ ആരോപണത്തെക്കുറിച്ച് അന്വേഷണം നടത്തി മാത്രം നടപടിയെടുത്താൽ മതിയെന്നാണ് ഇപ്പോഴത്തെ തീരുമാനം. അതിനിടെ കൗൺസിലർ ജയന്തന്റെ രാജി ആവശ്യപ്പെട്ട് വടക്കാഞ്ചേരി നഗരസഭയിലേക്ക് മഹിളാ കോൺഗ്രസ് മാർച്ച് നടത്തി. കുറ്റക്കാർക്കെതിരെ കർശന നടപടി ആവശ്യപ്പെട്ട് KPCC അധ്യക്ഷൻ VM സുധീരനും രംഗത്തെത്തി. CPM പ്രധാന നേതാക്കൾ ഗുണ്ടാ കൊട്ടേഷൻ പീഡന സംഘങ്ങളിൽ പ്രധാന പ്രതികളായി വരുന്നൊരവസ്ഥ. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടേ മതിയാകൂ, മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം. ജയന്തനെതിരായ പാർട്ടി നടപടിയും ഇന്നുണ്ടായേക്കും. ഏഷ്യാനെറ്റ് ന്യൂസ് തൃശൂർ. വടക്കാഞ്ചേരി പീഡനക്കേസിലെ പ്രതികൾക്ക് സർക്കാർ രാഷ്ട്രീയ സംരക്ഷണം നൽകുന്നുവെന്നാരോപിച്ച് പ്രതിപക്ഷം നിയമസഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. പീഡനത്തിനിരയായ യുവതി മുഖ്യമന്ത്രിക്ക് രജിസ്റ്റേർഡായി പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ല എന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. പ്രതികൾ ഏത് പാർട്ടിക്കാരായാലും ഉപ്പുതിന്നവൻ വെള്ളം കുടിക്കുമെന്ന് സഭയിൽ മന്ത്രി AK ബാലൻ പറഞ്ഞു. കേരളം ഞെട്ടലോടെ കേട്ട വടക്കാഞ്ചേരി പീഡനം നിയമസഭയിലും ചർച്ചയായി. പ്രതികൾ CPIM-കാരായതുകൊണ്ട് പോലീസും സർക്കാരും സംരക്ഷണം നൽകുന്നുവെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. 2016 August 13 യുവതി മുഖ്യമന്ത്രിക്ക് രജിസ്റ്റേർഡായി പരാതി അയച്ചിട്ടും നീതി കിട്ടിയില്ല. കേരളത്തിലെ പോലീസിന് അപമാനകരമായ നടപടിയാണ് സാർ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ട് ബഹുമാനായ മുഖ്യമന്ത്രി അയാളെ സസ്പെൻഡ് ചെയ്യാൻ നടപടി സ്വീകരിച്ചില്ല? കുറ്റവാളികൾക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യത്തിൽ മറുപടി പറഞ്ഞ AK ബാലൻ വ്യക്തമാക്കി. അന്വേഷണത്തിന്റെ ഭാഗമായി ഏതെങ്കിലും രൂപത്തിലുള്ള പരാതി പ്രതിപക്ഷത്തിനുണ്ടെങ്കിൽ അതടക്കം പരിഹരിക്കുന്നതിന് ഗവൺമെന്റ് തയ്യാറാണ്. കേസിനെ കുറിച്ച് നേരത്തെ തന്നെ അറിയാവുന്ന ഗുരുവായൂർ SIPK ചുമതല നൽകിയതിനെതിരെ പ്രതിപക്ഷം രംഗത്തെത്തി. കേസന്വേഷണം ഒരു വനിതാ ADGP ഏൽപ്പിക്കണം. പേരാമംഗലം CI, ഗുരുവായൂർ SIP, തൃശൂർ കമ്മീഷണർ എന്നിവരുടെ പങ്കും അന്വേഷിക്കണം. അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയ അനിലക്കരയ്ക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഗുരുവായൂർ SIPയെ അറിയിക്കണമെന്ന AK ബാലന്റെ പരാമർശം വൻവിവാദമായി. പ്രതിപക്ഷം ബാലനെതിരെ രംഗത്തെത്തി. പ്രതിഷേധം ശക്തമായപ്പോൾ AK ബാലൻ പരാമർശം പിൻവലിച്ചു. കേസൊതുക്കാൻ ശ്രമിച്ച വടക്കാഞ്ചേരിയിലെ ഇടത് കൗൺസിലർ അരവിന്ദ് ദാശൻ കഴിഞ്ഞ ദിവസം നിയമസഭയിലെത്തി ഒരു മന്ത്രിയുമായി സംസാരിച്ചതായി അനിലക്കര വെളിപ്പെടുത്തി. 2 ദിവസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹത്തിനകത്ത് കടന്നുപറ്റിയത്. നിയമസഭയിലെ രേഖകൾ പരിശോധിച്ചാൽ അത് മനസ്സിലാവും.
ഇതിനകത്ത് വലിയ ഗൂഢാലോചന നടക്കുന്നത്. പീഡനങ്ങൾ ആവർത്തിക്കുന്നതിലും വടക്കാഞ്ചേരി സംഭവം നിയമസഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാത്തതിലും പ്രതിഷേധിച്ച് പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. BJP അംഗം ഒ രാജഗോപാലും വാക്കൗട്ടിൽ പങ്കെടുത്തു. ഏഷ്യാന ന്യൂസ്, തിരുവനന്തപുരം. കൊല്ലം മലപ്പുറം കളക്ട്രേറ്റുകളിൽ സ്ഫോടനം നടത്തിയതിന് പിന്നിൽ ബേസ് മൂവ്മെന്റ് എന്ന സംഘടനയുടെ സൂത്രധാരൻ അബൂബക്കർ സിദ്ദിഖിയാണെന്ന് സൂചന. കോയമ്പത്തൂർ സ്ഫോടന കേസടക്കം നിരവധി തീവ്രവാദ കേസുകളിൽ പ്രതിയാണ് അബൂബക്കർ സിദ്ദിഖി. കേരളത്തിലെ സ്ഫോടന കേസുകൾ ദേശീയ അന്വേഷണ ഏജൻസിക്ക് കൈമാറാനുള്ള ചർച്ചകൾ തുടങ്ങി. നാഗപട്ടണം സ്വദേശിയായ അബൂബക്കർ സിദ്ദിഖി നിരോധിച്ച തീവ്രവാദ സംഘടനയായ അല്ലുമ്മയുടെ സജീവ പ്രവർത്തകനായിരുന്നു. സ്ഫോടന കേസിൽ പരോൾ ലഭിച്ച് പുറത്തിറങ്ങിയ സിദ്ദിഖി 2009 മുതൽ ഒളിവിലാണ്. കർണാടകയിലെ BJP ഓഫീസ് സ്ഫോടനം ഉൾപ്പെടെ പിന്നീട് ദക്ഷിണേന്ത്യയിൽ നടന്ന നിരവധി സ്ഫോടനങ്ങൾക്ക് പിന്നിൽ ബോംബ് നിർമ്മാണത്തിലെ വിദഗ്ധനായ ഇയാളുടെ പങ്ക് രഹസ്യാന്വേഷണ വിഭാഗം സംശയിക്കുന്നുണ്ട്. പഴയ അല്ലുമ്മ പ്രവർത്തകർ ആന്ധ്ര, തമിഴ്നാട് എന്നിവിടങ്ങളിൽ തീവ്രവാദ കേസുകളിൽ പ്രതിയായ ശേഷം കോടതികൾ ആക്രമിക്കുമെന്ന ഭീഷണി സന്ദേശം തമിഴ്നാട് പോലീസിന് ലഭിച്ചിരുന്നു. ഇതിനുശേഷമാണ് ചിറ്റൂർ, കൊല്ലം, മൈസൂർ കോടതികളിൽ സ്ഫോടനം നടന്നത്. അല്ലുമ്മയുടെ പുതിയ പതിപ്പായ ബേസ് മൂവ്മെന്റാണ് ഇതിന് പിന്നിലെന്ന സംശയം തുടക്കം മുതലേ ശക്തമായിരുന്നു. കൊല്ലം സ്ഫോടന കേസ് അന്വേഷിക്കുന്ന സംഘം അബൂബക്കറിന്റെ ബന്ധുക്കളെ ചോദ്യം ചെയ്തു. തമിഴ്നാട്ടിലൊഴികെ മറ്റ് 3 സംസ്ഥാനങ്ങളിലുമാണ് സ്ഫോടനം എന്നതും തമിഴ്നാട് കേന്ദ്രീകരിച്ചുള്ള സംഘടനയിലേക്ക് സംശയം വെളിപ്പെടുത്തുന്നുണ്ട്. അതേസമയം കേരളത്തിലെ സ്ഫോടന കേസുകൾ ദേശീയ അന്വേഷണ ഏജൻസിക്ക് കൈമാറുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. കെ അരുൺകുമാർ, ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം. മലപ്പുറം സ്ഫോടനത്തിൽ പൊട്ടിത്തെറിച്ച പ്രഷർ കുക്കർ നിർണായക തെളിവാക്കി അന്വേഷണ സംഘം. തെക്കൻ കേരളത്തിൽ വിൽപ്പനശാലകളില്ലാത്ത കമ്പനിയുടെ പ്രഷർ കുക്കർ ചെന്നൈയിൽ നിർമ്മിച്ചതാണെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. ADGP ബി സന്ധ്യ ഇന്ന് സംഭവസ്ഥലം സന്ദർശിച്ചു. സ്ഫോടനത്തിന് ഉപയോഗിച്ച പ്രഷർ കുക്കർ പ്രീമിയർ കമ്പനിയുടേതാണെന്നും കഴിഞ്ഞ മാസം പുറത്തിറക്കിയ ബാച്ചിലുള്ളതാണിതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഈ പ്രഷർ കുക്കർ മലപ്പുറം ജില്ലയിലോ മലബാറിലെവിടെയോ വിൽപ്പന നടത്തുന്നില്ല. ചങ്ങനാശ്ശേരി, എറണാകുളം, കോട്ടയം, തിരുവല്ല എന്നിവിടങ്ങളിൽ മാത്രമാണ് ഈ കമ്പനിയുടെ പ്രഷർ കുക്കർ വിൽക്കുന്നത്. പ്രീമിയർ കമ്പനിയുടെ പ്രഷർ കുക്കർ നിർമ്മിക്കുന്ന തമിഴ്നാട്ടിലെ ചെന്നൈയിലോ കേരളത്തിൽ വിൽക്കുന്ന 5 കേന്ദ്രങ്ങളിൽ നിന്നോ ആണ് സ്ഫോടനം നടത്തിയവർ വാങ്ങിയിരിക്കാൻ സാധ്യതയെന്നാണ് പോലീസിൻ്റെ നിഗമനം. കേസിൽ പ്രതിയുടെ രേഖാചിത്രം തയ്യാറാക്കുന്നത് അനിശ്ചിതത്വത്തിലായിട്ടുണ്ട്. ഏക ദൃക്സാക്ഷിക്ക് പ്രതിയുടെ മുഖം കൃത്യമായി ഓർമ്മിക്കാൻ കഴിയാത്തതാണ് പോലീസിനെ കുഴക്കുന്നത്. ലഘുലേഖയും പെട്ടിയിലെ ദ ബേസ് മൂവ്മെന്റ് എന്ന സ്റ്റിക്കറും പ്രിന്റ് എടുത്ത സ്ഥലം കണ്ടെത്താനുള്ള ശ്രമവും പോലീസ് നടത്തുന്നുണ്ട്. മലപ്പുറത്ത് CCTV സ്ഥാപനങ്ങളിലെ ദൃശ്യങ്ങളെല്ലാം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ മലപ്പുറത്ത് ലോഡ്ജിൽ താമസിച്ചവരുടെ മുഴുവൻ വിവരങ്ങളും അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുമുണ്ട്. മലപ്പുറം സ്ഫോടനം നടന്ന സ്ഥലം ADGP സന്ധ്യ ഇന്ന് സന്ദർശിച്ചു. രാവിലെ 10 മണിയോടെ കലക്ട്രേറ്റിലെ കോടതി വളപ്പിലുള്ള സ്ഫോടനം നടന്ന സ്ഥലത്തെത്തി സംഭവത്തെക്കുറിച്ച് വിലയിരുത്തി. DYSP അബ്ദുൽ ഖാദറിന്റെ നേതൃത്വത്തിലുള്ള NIA സംഘവും അന്വേഷണം ഇന്നും തുടരുന്നുണ്ട്. കേന്ദ്ര ഏജൻസികളടക്കമുള്ള മറ്റ് സംഘങ്ങളും കേസന്വേഷണവുമായി മലപ്പുറത്ത് തന്നെയുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ്, മലപ്പുറം. തനിക്കെതിരായ പരാതിക്ക് പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയുണ്ടെന്ന് ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി KM എബ്രഹാം. വിജിലൻസിന് നൽകിയ മൊഴിയിലാണ് എബ്രഹാം ഗൂഢാലോചന വെളിപ്പെടുത്തിയത്. കശുവണ്ടി വികസന കോർപ്പറേഷനിലെ മുൻ ഭാരവാഹികളുടെയും പരാതിക്കാരന്റെയും ഫോൺ രേഖകൾ പരിശോധിക്കണമെന്നും എബ്രഹാം ആവശ്യപ്പെട്ടു. 5 മണിക്കൂറാണ് KM എബ്രഹാമിൽ നിന്നും ഇന്നലെ വിജിലൻസ് SP മൊഴി രേഖപ്പെടുത്തിയത്. തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് അനധികൃത സ്വത്ത് സമ്പാദനം നടന്നുവെന്ന ആരോപണം അന്വേഷിക്കാൻ ഉത്തരവിട്ടത്. ഇതേ തുടർന്നായിരുന്നു എബ്രഹാമിന്റെ ഓഫീസിൽ വെച്ചുള്ള മൊഴിയെടുക്കൽ. പരാതിക്ക് പിന്നിലെ ഗൂഢാലോചന കൂടി അന്വേഷിക്കണമെന്ന് എബ്രഹാം ആവശ്യപ്പെട്ടു. കശുവണ്ടി വികസന കോർപ്പറേഷനിലെ അഴിമതി പുറത്തുകൊണ്ടുവന്നതും CBI അന്വേഷണം ആരംഭിച്ചതുമാണ് ഗൂഢാലോചനയ്ക്ക് കാരണം. കോർപ്പറേഷൻ മുൻ MD രതീഷ്, ചെയർമാൻ ചന്ദ്രശേഖരൻ, പരാതിക്കാരനായ ജോമം പുത്തമ്പുരകൽ എന്നിവർക്ക് ഗൂഢാലോചനയിൽ പങ്കുണ്ട്. ഇവരുടെ ടെലിഫോൺ രേഖകൾ പരിശോധിക്കണമെന്നും വിജിലൻസ് SP രാജേന്ദ്രൻ നൽകിയ മൊഴിയിൽ എബ്രഹാം ആവശ്യപ്പെടുന്നു. തൃശൂർ വിജിലൻസ് കോടതി തള്ളിയ പരാതിയാണ് പിന്നീട് തിരുവനന്തപുരത്ത് കോടതിയിലെത്തിയതെന്നും മൊഴിയിൽ പറയുന്നുണ്ട്. എബ്രഹാമിന്റെ മൊഴിയും സ്വത്തുക്കളെക്കുറിച്ച് നൽകിയ രേഖകളും വിജിലൻസ് പരിശോധിച്ചു വരികയാണ്. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം. വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയെന്ന കേസിൽ CPM നേതാവ് സക്കീർ ഹുസൈന്റെ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി നാളെ വിധി പറയും. ജാമ്യാപേക്ഷയെ സർക്കാർ കോടതിയിൽ എതിർത്തു. സക്കീർ ഹുസൈനെതിരെയുള്ള നടപടി ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത CPM എറണാകുളം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. കൂടുതൽ വിവരങ്ങളുമായി പ്രിയ കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. പ്രിയ, സർക്കാരും ഇന്ന് സക്കീർ ഹുസൈനെ കോടതിയിൽ കൈവിട്ട കാഴ്ചയാണ്. ഇന്നത്തെ യോഗത്തിന്റെ തീരുമാനങ്ങൾ എന്തെങ്കിലും പുറത്തു വരുന്നുണ്ടോ? നടപടിയുടെ കാര്യത്തിൽ തീരുമാനമായോ? പ്രജ
അഞ്ജല അല്പം മുമ്പാണ് നിർണായകമായ സി പി എം സെക്രട്ടേറിയറ്റ് യോഗം അവസാനിച്ചത്. സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ കൂടി പങ്കെടുത്ത യോഗമാണ് എന്ന പ്രത്യേകതയുമുണ്ട്. വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയ കേസിൽ പ്രതിയായ സക്കീർ ഹുസൈനെതിരെ ക്യാമറ സ്റ്റാൻഡിൽ കയ്യിലെടുക്കണേ സക്കീർ ഹുസൈനെതിരെ എന്ത് നടപടി വേണം എന്ന കാര്യം ആലോചിക്കുന്നതിനാണ് ഇന്നത്തെ യോഗം ചേർന്നത്. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ജില്ലാ സെക്രട്ടറി പി രാജീവ് പുറത്തിറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം കിട്ടുമോ എന്ന് കൂടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ യോഗത്തിൽ ഭൂരിഭാഗം അംഗങ്ങളും സക്കീറിനെതിരെ നടപടി വേണ്ട എന്ന ഒരു ആവശ്യമാണ് ഉന്നയിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ മുതിർന്ന നേതാവ് എം എം ലോറൻസ് മാത്രമാണ് സക്കീറിനെതിരെ കർശന നടപടി എടുക്കണം എന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. എന്തായാലും യോഗത്തിന്റെ തീരുമാനം പുറത്തു വന്നിട്ടില്ല. മറ്റൊരു കാര്യം, സക്കീറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ നാളെയായിരിക്കും വിധി പുറത്തു വരിക. എന്നാൽ സക്കീറിന് ഒരു കാരണവശാലും ജാമ്യം നൽകരുത് എന്നാണ് സർക്കാർ വാദിച്ചത്. കാരണം രാഷ്ട്രീയ നേതാക്കളും ഗുണ്ടകളും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. സക്കീറിന് ജാമ്യം നൽകിയാൽ രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല സാക്ഷികളെ സ്വാധീനിക്കാനുള്ള സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ സക്കീറിന് ഒരു തരത്തിലും ജാമ്യം നൽകരുത് എന്നും സർക്കാർ വാദിച്ചിരിക്കുകയാണ്. എന്തായാലും ജില്ലാ സെക്രട്ടറി യോഗത്തിന്റെ തീരുമാനങ്ങൾ അല്പസമയത്തിനകം മാത്രമേ നമുക്ക് അറിയാൻ കഴിയൂ. പ്രകുല, എം എം മണിക്കെതിരെ കാനം രാജേന്ദ്രന്റെ പരാതി. സി പി ഐ മന്ത്രിമാരുടെ പ്രകടനം മോശമാണെന്ന് പ്രസ്താവന നടത്തിയ എം എം മണിക്കെതിരെ സി പി എം സംസ്ഥാന സെക്രട്ടറിക്കും എൽ ഡി എഫ് കൺവീനർക്കും പരാതി നൽകിയതായി കാനം പറഞ്ഞു. എം എം മണി സി പി എമ്മിന്റെ പൊതുരാഷ്ട്രീയം അംഗീകരിക്കാത്ത ആളാണ്. എം എം മണിക്കുള്ള മറുപടി സി പി എം തന്നെ നൽകണം. സി പി ഐ മന്ത്രിമാർ മോശക്കാരാണെന്ന് സി പി എം അഭിപ്രായപ്പെട്ടിട്ടില്ല എന്നും കാനം വ്യക്തമാക്കി. സി പി ഐയുടെ മന്ത്രിമാരെ കുറിച്ച് സി പി ഐ എമ്മിന് അങ്ങനെ ഒരു അഭിപ്രായമില്ല. ഞാൻ ഇന്നലെയും സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറുമായി ആശയവിനിമയം നടത്തിയ ആളാണ്. ഞങ്ങൾ സാധാരണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഇത്ര പല കാര്യങ്ങളും ചർച്ച ചെയ്യാറുണ്ട്. പക്ഷേ സി പി ഐ എമ്മിൻ്റെ ഒരു പൊതു രാഷ്ട്രീയം അംഗീകരിക്കാത്ത ആ പാർട്ടിയുടെ ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തിനോട് എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന് ഞാനല്ല പറയേണ്ടത്, അവരാണ് പറയേണ്ടത്. വാർത്തകൾ തുടരുന്നു. കൂടംകുളം ആണവ നിലയത്തിനെതിരെയുള്ള സമരം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നു. ആണവ നിലയത്തിന്റെ മൂന്നും നാലും യൂണിറ്റുകളുടെ നിർമ്മാണ പ്രവർത്തനം ഉടൻ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് തമിഴ്നാട്ടിലെ സി പി എം അടക്കമുള്ള പാർട്ടികളുമായി ചേർന്ന് രണ്ടാം ഘട്ട സമരം തുടങ്ങാൻ ആണവ വിരുദ്ധ സമരസമിതി തീരുമാനിച്ചു. കൂടംകുളത്തെ ഇടിന്തകരയിലുള്ള 9000 ഗ്രാമവാസികൾക്കെതിരെയുള്ള കേസുകൾ പിൻവലിക്കാൻ സംസ്ഥാന സർക്കാർ ഉടൻ തയ്യാറാകണമെന്ന് സമരസമിതി നേതാവ് എസ് പി ഉദയകുമാർ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവ സമുച്ചയത്തിനെതിരെ നടന്ന ഏറ്റവും വലിയ ജനകീയ സമരങ്ങളിലൊന്ന് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ബ്രിക്സ് ഉച്ചകോടിക്കിടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുചിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കൂടംകുളത്തിന്റെ രണ്ടാം യൂണിറ്റ് രാജ്യത്തിന് സമർപ്പിച്ചതിന് തൊട്ടുപിന്നാലെയാണ് സമരസമിതി രണ്ടാം ഘട്ട സമരവും പ്രഖ്യാപിക്കുന്നത്. രണ്ട് രാജ്യത്തലവന്മാരും ചേർന്ന് തറക്കല്ലിട്ട ആണവ നിലയത്തിന്റെ മൂന്നും നാലും ഘട്ടങ്ങളുടെ നിർമ്മാണം ഉടൻ നിർത്തിവെക്കണമെന്ന് സമരസമിതി ആവശ്യപ്പെടുന്നു. Waging war on the state. കൂടംകുളം ആണവ നിലയം സ്ഥിതി ചെയ്യുന്നതിനടുത്തുള്ള ഇടിന്തകരൈ ഗ്രാമത്തിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നും 9000 ഗ്രാമവാസികളാണ് ഇപ്പോൾ രാജ്യദ്രോഹ കുറ്റം നേരിടുന്നത്. ഇവിടെ നിന്നുള്ള ചെറുപ്പക്കാരുടെ ഉപരിപഠനമോ ജോലിയോ പോലും മുടങ്ങുന്ന സാഹചര്യമാണ്. പി എമ്മിന്റെ തമിഴ്നാട് യൂണിറ്റ് 3, 4, 5, 6 പാടില്ല, എക്സ്പാൻഷൻ പാടില്ല, ന്യൂക്ലിയർ പവർ പാർക്ക് എന്നുള്ള കോൺസെപ്റ്റ് വേണ്ടെന്ന് പറയുന്നു. സോ വി വെൽക്കം ദാറ്റ് ആൻഡ് വി ആർ ഗോയിങ് ടു വർക്ക് വിത്ത് ദം. December 10 ലോക മനുഷ്യാവകാശ ദിനത്തിൽ ചെന്നൈയിൽ പ്രതിഷേധ സംഗമം നടത്താനാണ് സമരസമിതിയുടെ തീരുമാനം. സാവിത്രി, ഏഷ്യാനെറ്റ് ന്യൂസ്, ചെന്നൈ. തിരുവല്ലയിൽ ആദിവാസി യുവതി പീഡിപ്പിക്കപ്പെട്ട സംഭവത്തിൽ DYSP അന്വേഷണ ചുമതല. കേസ് ഒതുക്കാൻ പോലീസ് ശ്രമിച്ചുവെന്ന പരാതി ഗൌരവമായി അന്വേഷിക്കുമെന്ന് തിരുവല്ല DYSP അറിയിച്ചു. സംഭവത്തിൽ പരാതിക്കാരിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തും. തിരുവല്ലയിൽ ST പ്രൊമോട്ടറായ ആദിവാസി സ്ത്രീയുടെ പരാതി പോലീസ് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചെന്ന് പരാതിക്കാരിയായ വീട്ടമ്മ വെളിപ്പെടുത്തിയിരുന്നു. സംഭവത്തിൽ പത്തനംതിട്ട SPക്കും ജില്ലാ കളക്ടർക്കുമടക്കം യുവതി പരാതി നൽകി. കേസൊതുക്കാൻ പോലീസ് ശ്രമിച്ചെന്ന പരാതി ഗൌരവമായി തന്നെ അന്വേഷിക്കുമെന്ന് തിരുവല്ല DYSP വ്യക്തമാക്കി. വീട്ടമ്മയുടെ പരാതിയിൽ കേസെടുത്തിട്ടുണ്ട്. ഇന്ത്യൻ പീനൽ കോഡിലെ 354 വകുപ്പ് ഒരു സ്ത്രീയെ അപമാനിക്കുന്നതിനുള്ള വകുപ്പുണ്ട്. അതുപോലെ തന്നെ ആ വീട്ടിൽ കയറിയതിന് കുറ്റകരമായിട്ട് പ്രവേശിച്ചതിന് 482, അസഭ്യം പറഞ്ഞതിന് 294, അതുപോലെ തന്നെ കൈകൊണ്ട് ഉപദ്രവം ചെയ്തതായിട്ട് പറയുന്നത് അതിന് 323 വകുപ്പ്. കറക്റ്റ് കൃത്യമായിട്ടുള്ള വകുപ്പ് അനുസരിച്ച് തന്നെ നമ്മൾ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മജിസ്ട്രേറ്റിനെ കൊണ്ട് മൊഴി രേഖപ്പെടുത്താനെ കൊണ്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കേസിൻ്റെ അന്വേഷണം നടന്നു വരികയാണ്. കുറ്റകൃത്യം നടന്നു എന്ന് വ്യക്തമായി കഴിഞ്ഞാൽ കർശനമായ നടപടി ഉണ്ടാവും, അറസ്റ്റ് ഉണ്ടാവും. റിമാൻഡ് പോലീസിന് ജാമ്യം കൊടുക്കാൻ പറ്റാത്ത വകുപ്പ് കിട്ടാണ് കേസെടുത്തിരിക്കുന്നത്. സ്ത്രീ പീഡനം അടക്കമുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും തിരുവല്ല DYSP ചന്ദ്രശേഖരപിള്ള പറഞ്ഞു. തിരുവല്ലയിൽ നിന്ന് സംഗീത് മോഹൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.
കോഴിക്കോട് മുക്കത്ത് നവജാത ശിശുവിന് മുലപ്പാൽ നിഷേധിച്ച സംഭവത്തിൽ കുട്ടിയുടെ പിതാവിനെതിരെ കേസെടുക്കാൻ ബാലാവകാശ കമ്മീഷൻ തീരുമാനം. ഓമശ്ശേരി സ്വദേശി അബൂബക്കറിനെതിരെയാണ് കേസ്. കൂടുതൽ വിവരങ്ങളുമായി ബിനുരാജ് ചേരുകയാണ്. ബിനുരാജ്, വലിയ വിവാദമായ സംഭവത്തിൽ എന്താണ് ഇനിയുള്ള നടപടികൾ? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്? ആ പ്രജല മനുഷ്യ മനസാക്ഷി ഞെട്ടിച്ച സംഭവത്തിൽ കേസെടുക്കാൻ തന്നെയാണ്, അതായത് ഇതിന്റെ പിതാവിനെതിരെ കേസെടുക്കാനാണ് ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് ബാലാവകാശ കമ്മീഷൻ അല്പസമയത്തിനകം ഇറക്കും. അതായത് ഈ കുഞ്ഞ് ജനിച്ചതിന് ശേഷം 23 മണിക്കൂറിന് ശേഷമാണ് ഈ കുഞ്ഞിന് മുലപ്പാൽ നൽകാൻ അച്ഛൻ നിർദ്ദേശം നൽകിയത്. മാത്രമല്ല 5 ബാങ്കുകളുടെ പേരിൽ ആണ് ഇത് തടയപ്പെട്ടതും. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ് ബാലാവകാശ കമ്മീഷൻ ഇടപെട്ടത്. ഇതേ തുടർന്ന് ഇവർ കഴിഞ്ഞ ദിവസം അന്വേഷണം നടത്തിയിരുന്നു, വീട്ടിൽ പോയി അന്വേഷണം നടത്തിയിരുന്നു. മാത്രമല്ല ഈ വിഷയത്തിൽ ജില്ലാ കളക്ടറും ഇടപെട്ട് ഈ കുട്ടിയുടെ അച്ഛനെതിരെ നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ഇത് സംബന്ധിച്ചുള്ള പരാതികളൊന്നും നിലവിലില്ലാത്തതിനാൽ പോലീസ് കേസെടുത്തിട്ടില്ല. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ ഈ വിഷയത്തിൽ കേസെടുക്കാൻ തീരുമാനം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയെ വില കുറച്ച് കാണേണ്ട എന്ന് ബ്ലാസ്റ്റേഴ്സ് താരം മൈക്കിൾ ചോപ്ര. പ്രതിരോധ നിരയെ മാത്രം പുകഴ്ത്തുന്നതിൽ കാര്യമില്ല എന്നും ചോപ്ര ദില്ലിയിൽ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. 7 കളിയിൽ 4 ഗോൾ മാത്രം നേടിയ ബ്ലാസ്റ്റേഴ്സ് മുന്നേറ്റ നിരയുടെ ഫിനിഷിങ്ങിനെ കണക്കില്ലാതെ വിമർശിക്കുന്നവർക്ക് ചോപ്രയുടെ മറുപടി. ഒരുമിച്ചുള്ള നീക്കങ്ങളാണ് ടീമിന്റെ പ്രകടനം നിർണയിക്കുന്നത്. പ്രതിരോധ നിരയുടെ പ്രകടനം മാത്രമല്ല ടീമിന്റെ ഒത്തിണക്കമാണ് ജയം നിർണയിക്കുന്നതെന്നും ബ്ലാസ്റ്റേഴ്സ് മുന്നേറ്റ താരം. The first line of defense is the forwards, but we've been working hard on team shape, because we know if you've got the right team shape, then and you're hard to break down, then the opposition aren't going to get many chances to score goals against you. Delhi kedraya malsaram anayasamagillennu sammadicha Chopra velluvili uyirthunna teamukaleyum akkamittu niruthi. But you look at Chennai, you look at Delhi, you look at Mumbai, and you look at Kolkata. They're all teams that have got good players in the squad. ഗ്യാലറിയിൽ മാത്രം ഒതുങ്ങാത്ത ബ്ലാസ്റ്റേഴ്സ് ആരാധകരെയും ചോപ്ര മറന്നില്ല. I always said we have the best fans in India, and you just need to look. I see it on social media. You have Kerala Blasters fans in Manchester City watching the match against Barcelona. ദില്ലിയിൽ നിന്ന് മുഹമ്മദ് കൗസർ, ഏഷ്യാനെറ്റ് ന്യൂസ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയെ വില കുറച്ച് കാണേണ്ട എന്ന് ബ്ലാസ്റ്റേഴ്സ് താരം മൈക്കിൾ ചോപ്ര. പ്രതിരോധ നിരയെ മാത്രം പുകഴ്ത്തുന്നതിൽ കാര്യമില്ല എന്നും ചോപ്ര ദില്ലിയിൽ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. 7 കളിയിൽ 4 ഗോൾ മാത്രം നേടിയ ബ്ലാസ്റ്റേഴ്സ് മുന്നേറ്റ നിരയുടെ ഫിനിഷിങ്ങിനെ കണക്കില്ലാതെ വിമർശിക്കുന്നവർക്ക് ചോപ്രയുടെ മറുപടി. ഒരുമിച്ചുള്ള നീക്കങ്ങളാണ് ടീമിന്റെ പ്രകടനം നിർണയിക്കുന്നത്. പ്രതിരോധ നിരയുടെ പ്രകടനം മാത്രമല്ല ടീമിന്റെ ഒത്തിണക്കമാണ് ജയം നിർണയിക്കുന്നതെന്നും ബ്ലാസ്റ്റേഴ്സ് മുന്നേറ്റ താരം. The first line of defense is the forwards, but we've been working hard on team shape, because we know if you've got the right team shape, then and you're hard to break down, then the opposition aren't going to get many chances to score goals against you. Delhi kedraya malsaram anayasamagillennu sammadicha Chopra velluvili uyirthunna teamukaleyum akkamittu niruthi. But you look at Chennai, you look at Delhi, you look at Mumbai, and you look at Kolkata. They're all teams that have got good players in the squad. ഗ്യാലറിയിൽ മാത്രം ഒതുങ്ങാത്ത ബ്ലാസ്റ്റേഴ്സ് ആരാധകരെയും ചോപ്ര മറന്നില്ല. I always said we have the best fans in India, and you just need to look. I see it on social media. You have Kerala Blasters fans in Manchester City watching the match against Barcelona. ദില്ലിയിൽ നിന്ന് മുഹമ്മദ് കൗസർ, ഏഷ്യാനെറ്റ് ന്യൂസ്.